കുണ്ടൂസ് മൾട്ടി ടോക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു മൂന്നാർ ട്രിപ്പ് പോവുകയാണ്. അതായത് ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിനെ ഞാൻ വിളിക്കുന്നത് പൊന്ന എന്നാണ്. കാരണം എന്താണെന്നറിയുമോ, ഞാൻ ഇനി ഇടയ്ക്ക് എന്തെങ്കിലും വ്ളോഗിലോ പൊന്ന പറഞ്ഞു, പൊന്നായോട് ഞാൻ പറഞ്ഞു പൊന്ന തന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നരുത്, അതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടെ മൂന്നാറിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം മൂന്നാറിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം ഇന്ന്. നമ്മൾ തിരുവല്ലയിൽ നിന്ന് മൂന്നാറിന് തിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. തിരിച്ച് നമ്മളിതാ ഇപ്പം അടിമാലിക്ക് അടുത്ത് ചീയപ്പാറ, അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അവിടെ വരെ എത്തി നിൽക്കുകയാണ്. ഇവിടെ വെച്ച് നമ്മൾ നമ്മുടെ ഫാമിലി സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവിടെ മുതൽ ഞങ്ങൾ ഇനി ഒന്നിച്ചായിരിക്കും യാത്ര. അതിന് ഇപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടമൊക്കെ ഒരിത്തിരി ഒന്ന് കാണണ്ടേ? അതൊക്കെയല്ലേ എൻ്റെ ഒരു രസം. നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെ കേട്ടോ. ശരിക്കും നമുക്ക് എ സി ഒന്നും ഡ്രൈവ് ചെയ്ത് വരേണ്ട കാര്യമേ ഇല്ല. ഭയങ്കര എ സിക്കകത്തോട് നമ്മൾ പോകുന്ന പോലെ തോന്നും. ഭയങ്കര രസമാണ്. എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇത് കേട്ടോ. അതും കൂടെ ഞാൻ മെൻഷൻ ചെയ്യാം. പിന്നെ അതിൻ്റെ പുറകെ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. പൊന്നായിക്കിട്ടുള്ളൊരു പാരയാണത്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അവരെ കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് കാണണ്ടേ അത് ആരാണെന്ന്? അപ്പം ഞാൻ ഇപ്പം കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്. ഹായ്. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് അൻവർ, പിന്നെ കുഞ്ഞിൻ്റെ പേര് ലുക്മാൻ, ഇത് നമ്മുടെ ശംഭു എന്നാണ് ഞങ്ങൾ വിളിക്കുന്ന പേര്. ശംഭ അത് പറഞ്ഞപ്പോൾ തന്നെ ശംഭു പോയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും യാത്ര. രണ്ട് ദിവസം ഞങ്ങൾ എന്തായാലും എവിടെ കാണും? മൂന്നാറിൽ കാണും. അവിടെ ഒക്കെ അടിച്ചു പൊളിക്കാൻ തന്നെ, അത് അടിച്ച് പൊളിക്കും. പിന്നെ അൻവറിനെ എല്ലാ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കൈരളി ടി വി ഒക്കെ കണ്ടവർക്ക് തീർച്ചയായും അറിയാവുന്നതാണ്. ഒരു കുഞ്ഞു വലിയ സെലിബ്രിറ്റിയാണ്. ഇപ്പൊ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച് തിരിക്കുകയാണ് കക്ഷി കേട്ടോ. വില്ലൻ. നമുക്കിനി വെള്ളച്ചാട്ടം ഒക്കെ ഒന്ന് കാണണ്ടേ? ഇത് പലയിടത്തുനിന്ന് ഇങ്ങനെ ഉറവകളൊക്കെ ഒരുമിച്ചായിട്ട് അവിടെ നിന്ന് വരുന്ന വെള്ളമാണിത്. എന്ത് രസമാണ്! ഇതാണ് പ്രകൃതിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇന്ന് മൂന്നാറിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് സ്ഥലം കണ്ടത്, അല്ല വളരെ ഭംഗിയേറിയ തേയിലത്തോട്ടങ്ങളാണ്. അയ്യോ, എനിക്കറിയത്തില്ല, അത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. നിങ്ങൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും മൂന്നാർ വന്ന് സന്ദർശിക്കണം. ഈ മൂന്നാറിൽ വരാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബർ ജനുവരി സമയങ്ങളിലാണ്. എന്താ ഭംഗി! നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മൂന്നാർ ഒന്ന് സന്ദർശിക്കാൻ വരണം. അതുപോലെ നിങ്ങളോട് പറയാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, 21 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. പൊന്ന എൻ്റെ അടുത്ത് പറഞ്ഞത് മൂന്നാറിലൊക്കെ പോകാമെന്ന് പറഞ്ഞു. 21 വർഷമായി. ഇപ്പോഴാണ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുപോവാണ്, ഈ 2021 മൂന്നാറ് കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. നിങ്ങൾ പറ, ഇതൊക്കെ ശരിയാണോ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഇപ്പം
നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ആ ഡാമിൻ്റെ ഇതൊക്കെ ഉള്ളത്. അപ്പുറത്തൂടെ പോയാലും നമുക്കത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഇപ്പം തമിഴ് സംസ്കാരവും മലയാള അതായത് കേരളീയ സംസ്കാരവും കൂടി ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മൂന്നാർ എന്ന് പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് കുറേ കടകൾ ഇവിടെയുണ്ട്. പിന്നെ ബോട്ടിങ് ഒക്കെ ഉണ്ട്. സ്പീഡ് ബോട്ടാണെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണുള്ളത് പറയാലോ. എൻ്റെ മൂന്നാർ യാത്രയുടെ ആദ്യ പാട്ട് അവസാനിക്കുകയാണ്. പാട്ട് 2 ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം ഇതെൻ്റെ ആദ്യ വ്ളോഗാണ്. എനിക്കറിയാം ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഇതിലുണ്ടാവും, ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളതെല്ലാം സദയം ക്ഷമിച്ച് എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനല് നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോഴത്തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണേ. അപ്പോൾ പാർട്ട് 2 ആയിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. പിന്നെ തെറ്റുകുറ്റങ്ങളെന്ന് ഞാൻ മെൻഷൻ ചെയ്തിരുന്നു, പോകെ പോകെ ഞാൻ റെഡിയാവുന്നേ, ഞാൻ ശരിയാകും, ഞാൻ ശരിയാക്കും. ഓക്കെ, ബൈ. Thank you.